കല്ലാറാണ് കേട്ടോ നമ്മുടെ പൊന്മുടിയിലെ. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കുളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ കുളിക്കാൻ അനുവദിച്ചത് തന്നെ ഞങ്ങളിന്ന് ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നത് കാരണം പെർമിഷൻ തന്നതാണ്. അപ്പോൾ നല്ല മഴയായിരുന്നു കുറച്ച് മുന്നേ, June 19 ഇവിടെ വന്നവർക്കറിയാം. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങുമ്പോൾ ഇത്രയും വെള്ളമൊന്നുമില്ല, ഇതേ ഇവിടെയൊന്നും വെള്ളം ഇല്ലായിരുന്നു, ഒരു കുറച്ച് വെള്ളമായിരുന്നു. പെട്ടെന്ന് വെള്ളം ഒഴുകി വന്നു. അപ്പോൾ എല്ലാവരും ഓടി ഇങ്ങനെ കരയൊക്കെ കയറി കേട്ടോ. ഇത് മുകളിൽ നിന്ന് വെള്ളം കൂടുതൽ ഒഴുകി വരുന്നുണ്ട്, ഇപ്പോൾ ആദ്യത്തെ പോലെ അല്ല. ഇതാ ഇവിടുത്തെ ലെവലുണ്ടോ, ഇതാ ഇവിടെയൊന്നും ഈ ഭാഗത്തൊന്നും വെള്ളം ഇല്ലായിരുന്നു. ഇതേ ആ തടി കിടക്കുന്നിടത്തൂടെ കുറേശ്ശെ വെള്ളം ഒഴുകിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ഇവിടെ തന്നെ നോക്കിയാറാം ഇത്ര വെള്ളം ഇപ്പോൾ ഇവിടെ ഉള്ളോ. ഇതിനെ പിന്നെയും കൂടുന്നു കേട്ടോ, കൂടി കൂടി വരിക. ഇത് അവിടെ നിന്ന് മഴവെള്ളം കുത്തി ഒലിച്ചാണ് വരുന്നത്. ഞാൻ ശരിക്കും ഇങ്ങനെ ഫ്ലാഷ് ഫ്ലഡ് എന്ന് പറയുന്ന അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഭീകരമാണെന്ന് മനസ്സിലായത് ഇന്നാണ്. ഞങ്ങൾ കുളിച്ചത് തെളിഞ്ഞ വെള്ളത്തിലായിരുന്നു, തെളിഞ്ഞ വെള്ളം കുറേശ്ശെ ഒഴുകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം തന്നെ നിറഞ്ഞു വരുന്നു കേട്ടോ. ഡേ നേരത്തെ കാണിച്ചു തന്ന ഭാഗം കണ്ടോ, ഇവിടെ വെള്ളം കൂടിയത് കണ്ടോ. പിന്നെയും ഞാൻ എന്തായാലും ഒരു മിനിറ്റ് ഇവിടെ നിൽക്കുന്നു, ഇവിടെ സ്റ്റെപ്പിൽ കയറി നിൽക്കുന്നു, നോക്കട്ടെ എത്രത്തോളം വരുമെന്ന്. ശരിക്കും ഞങ്ങളോട് അവർ പറഞ്ഞു വെച്ചു കേട്ടോ, ഇങ്ങോട്ട് ഇറങ്ങരുത്, നിങ്ങൾ ആ സൈഡിൽ നിന്ന് കുളിക്കണം, മഴവെള്ളം പെട്ടെന്ന് വരും എന്നൊക്കെ. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരത് തമാശയായിട്ടാണ് എടുത്തത്, പക്ഷേ എനിക്കറിയായിരുന്നു ഞാൻ, കാരണം ഇവിടെ കല്ലാറിലെ ഫ്ലാഷ് ഫ്ലഡിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം വെള്ളം ഒഴുകുന്നതിൻ്റെ ഒച്ച കൂടി എല്ലാം ഇതായി. ഇതേ പിന്നെയും കണ്ടോ, ഈ ഭാഗം കണ്ടോ, കണ്ടോ വെള്ളം കൂടുന്നുണ്ടോ. ഒരു അബദ്ധം പറ്റി, നേരത്തെ ആദ്യത്തെ ആ വീഡിയോ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ നോർമലി ഇവിടെ വന്ന് കുളിച്ചു, വേറൊന്നുമില്ല. ഞാൻ നേരത്തെ ആ മല ഇറങ്ങിയപ്പോൾ തന്നെ ടയേർഡായി. ഞങ്ങളിന്ന് ബൈസൺ വേലയാണ് പോയത്, ഇന്നലെ വരയാട് മുട്ട. അപ്പോൾ 2 ദിവസത്തെ ട്രക്കിംഗ് ആയിരുന്നു. ഒരു പിന്നെ അങ്ങോട്ട് വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ച് നേരത്തെ ട്രക്കിംഗ് കഴിഞ്ഞ് വീഡിയോസൊക്കെ നിർത്തിയതായിരുന്നു. അപ്പോൾ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് വെച്ചത് ഞാൻ ജസ്റ്റ് ഫോണിലെടുക്കുന്നതാണ് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടേ. ഇത്രത്തോളം ഭീകരമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന്. അതുപോലെ ഇവിടെ കരയിൽ ഊരി വെച്ചിരുന്ന ചെരുപ്പൊക്കെ പോയി. ദേ ഇവിടെ നോക്കിയേ വീണ്ടും ദേ വെള്ളം പിന്നെയും കൂടി. ഞാൻ എന്തായാലും ഒരു 2 മിനിറ്റ് കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യാം, ഇത് ജസ്റ്റ് ഇത് കണ്ടിട്ട് പോവാം. വെള്ളം ഇങ്ങനെ കലങ്ങുന്നത് കൂടുന്നുണ്ട് കേട്ടോ. ആദ്യം എത്രത്തോളം ഇതില്ലായിരുന്നു, ഇപ്പൊ ദേ നന്നായിട്ട് കലങ്ങി. ഇവിടെ നോക്കുമ്പോൾ അറിയാം കണ്ടോ വെള്ളം കൂടിക്കൂടി വരുന്നത്. എത്ര പെട്ടെന്നാണ് നദിയുടെ സ്വഭാവം അങ്ങ് മാറിയത്. ഇതേ അങ്ങ് മുകളിൽ നോക്കിയേ, മുകളിൽ നിന്ന് വെള്ളം കൂടുതലായിട്ട് ഒഴുകി വരുന്നുണ്ട്, നല്ല രീതിയിലാണ് കുത്തി ഒലിച്ചാണ് വരുന്നത്. ശരിക്കും എന്താ ഈ ഭാഗമല്ലേ ആ തടി തടി കാണുന്ന, അവിടെ നിന്നായിരുന്നു ഞങ്ങൾ കുളിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ കാണാൻ വരുന്നുണ്ടോ ആ പാറയുടെ ആ ഭാഗമൊക്കെ നിറഞ്ഞു വെള്ളം, വീഡിയോ തുടങ്ങിയപ്പോൾ ഉള്ളതിനേക്കാളും വെള്ളമായി. ശരിക്കും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമോ, ഞങ്ങൾ പൊന്മുടി ടോപ്പിൽ നിന്ന് കാറിൽ വന്നപ്പോൾ പൊന്മുടി ടോപ്പൊക്കെ നല്ല മഴയായിരുന്നു, ഇങ്ങ് താഴെ കല്ലാർ ഭാഗത്തൊക്കെ മഴ കുറവായിരുന്നു. അപ്പോൾ ശരിക്കും ഇവിടുത്തെ ഗൈഡ് അത് പറഞ്ഞു തന്നു, നിങ്ങൾ കാറിൽ വേഗം ഇങ്ങ് എത്തി, വെള്ളം കുറേ കഴിയും, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ വെള്ളം ഇങ്ങ് താഴെ എത്തുമെന്ന് അവർ പറഞ്ഞത് കൃത്യമായിരുന്നു. ഞങ്ങൾ മുകളിൽ നിന്ന് സഞ്ചരിച്ച് ഇവിടെ എത്തി, ജസ്റ്റ് വണ്ടി അവിടെ പാർക്ക് ചെയ്തു, ഇവിടെ കുളിക്കാൻ വന്നിറങ്ങി, തെളിഞ്ഞ വെള്ളത്തിൽ കുളിച്ചു. കുളിച്ച് ഞങ്ങൾ കര കയറിയില്ല, അതിന് മുന്നേ തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒച്ച കേട്ടു. നോക്കുമ്പോൾ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്നുണ്ട്, കുറേ തടി കഷ്ണങ്ങളൊക്കെ ആയിട്ട്. ഞങ്ങൾ ഓടിക്കയറി, എനിക്കാണെങ്കിൽ വെള്ളമൊക്കെ ഭയങ്കര പേടിയാണ്, കാരണം നീന്താനൊന്നും അത്ര വശമില്ല. അതെ ഇവിടെ നോക്കിക്കേണ്ട വെള്ളം പിന്നെയും കൂടിയുണ്ടോ. നിങ്ങൾ ഈ വീഡിയോ തുടക്കത്തിൽ കണ്ടപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു ഈ വെള്ളം, ഇത് ഇവിടെയൊക്കെ പാറയുടെ ഭാഗത്തൊക്കെ നിറയാറായി. അങ്ങനെ ഞങ്ങളെല്ലാം ഓടിക്കയറി, അവരൊക്കെ പേടിച്ച് അവരങ്ങ് തിരികെ പോയി കേട്ടോ. മൊത്തം തമിഴ്നാട്ടുകാരാണ്, കോയമ്പത്തൂരിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്നത്.
ഇവിടെ ഇങ്ങനെ നിന്നു കഴിഞ്ഞാൽ ഇനിയും വെള്ളം കൂടി വരുന്നത് കാണാൻ പറ്റും കേട്ടോ ഒരിക്കൽ ഇവിടെ ഞാൻ വെള്ളത്തിൻ്റെ ലെവൽ കാണിച്ചിട്ടുണ്ടേ ഇത്രത്തോളമായി ഇത് അവിടെയൊക്കെ നിറച്ച് വെള്ളം ഇങ്ങനെ വെള്ളം ഒരുപാടായി ഓക്കെ ഞാൻ ഇനി കരകയറി പോകുന്നു കേട്ടോ കാരണം അവർ നോക്കി വരും ഞാൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ ഞാൻ ജസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ പിന്നെ ബാക്കി വീഡിയോസ് ഇതിന് മുന്നേ ഉള്ളതൊക്കെ വീട്ടിൽ പോയിട്ട് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യും അതൊക്കെ ക്യാമറയിലാണ് ഞങ്ങൾ രണ്ട് ദിവസം നടത്തിയ ട്രക്കിങ്ങിൻ്റെ വീഡിയോസ് അപ്പോൾ എന്തായാലും എന്തേ ഒരിക്കൽ കൂടെ ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു ഓക്കെ എന്നാൽ അപ്പോൾ ബൈ ബൈ